ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ദാണ്ട് ഇവനെയാണ് ഇനി അങ്ങോട്ട് പറത്താൻ പോകുന്നത്. അപ്പോൾ ഇവനകത്ത് എഞ്ചിനൊന്നും ഇല്ലായിരുന്നു. എഞ്ചിൻ നമ്മളൊരു EDF ആയിരുന്നു ആദ്യം കൊടുത്തിരുന്നത്. അപ്പോൾ EDF നല്ല ഒരു കറണ്ട് ഡ്രോ ചെയ്യുന്ന ഒരു സിസ്റ്റം ആയതുകൊണ്ട് നമ്മളതിനെ മാറ്റിയിട്ട് ഇനി അടുത്ത പ്രൊപ്പലർ സിസ്റ്റം കയറ്റാൻ പോവാണ്. അതിനായിട്ട് നമ്മൾ 2 പ്രൊപ്പലർ നമ്മുടെ കയ്യിലുണ്ട്, 6 ഇഞ്ച് 3 ബ്ലേഡ്. അതുപോലെ നമ്മൾ എൻജിൻ മൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇതാണ് എൻജിൻ മൗണ്ട്. നമ്മൾ തെർമോക്കോൾ HD തെർമോക്കോളിനകത്ത് ഇതുപോലെ സാൻഡ് പേപ്പറൊക്കെ വെച്ച് സ്മൂത്താക്കി എടുത്തിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇതാണ് 2 എൻജിൻ മൗണ്ട്. ഇതതിൻ്റെ കൗളിംഗ് ആണ്. ഈ കൗളിങ്ങിനെ നമ്മൾ ഇതുപോലെ പേപ്പർ പിടിച്ച് ഈ പേപ്പർ കൊണ്ട് നമ്മൾ സാൻഡ് ചെയ്തെടുത്തുകൊണ്ട് ഈ ഒരു ഷേപ്പാക്കി എടുക്കും. ഈ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരും. ഇനി നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെ ഇരിക്കുന്നത് നോക്കാം. അതുപോലെ നമ്മൾ ഈ മോട്ടറിനെ ഇതിനകത്ത് ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് ഇതിൻ്റെ എൻജിൻ മൗണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇതിനകത്തോട്ട് നമ്മൾ ഈ ഒരു ചെറിയ തടി പീസ് ഇങ്ങനെ കയറ്റി വെക്കും. ഇവിടെ കയറ്റി ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിവിടെ ഗം ചെയ്യും. SH ഉപയോഗിച്ച് നമ്മൾ ഗം ചെയ്ത് വെക്കും. അതുപോലെ ഈ 2 ഭാഗത്തും ഇവിടെയും വെക്കും. ഇപ്പോൾ നല്ല ഇങ്ങനെയായിരിക്കും. എന്നിട്ട് നമ്മൾ ഈ മോട്ടറിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ സ്ക്രൂ ചെയ്ത് ഇതിനകത്ത് പിടിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് ആണ്ട ഇങ്ങനെ ഇരിക്കും നമ്മുടെ മോട്ടർ. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ എൻജിൻ മൗണ്ട് എടുത്ത് സെറ്റ് ചെയ്യും. നമ്മുടെ എൻജിൻ മൗണ്ട് വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, സാധനം നല്ല ഇങ്ങനെ ഇരിക്കും. അത് നമ്മൾ വിങ്സിനകത്തോട്ട് സെറ്റ് ചെയ്ത് വെക്കും. ഈ വിങ്സിൻ്റെ അടിയിൽ നമ്മളിതിനെ ഈ SH ഉപയോഗിച്ച് ഇതിനെ ഗം ചെയ്ത് നിർത്തും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മോട്ടർ നമ്മുടെ വിങ്സിനകത്ത് സെറ്റ് ചെയ്തു, അത് ഗം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഈ മോട്ടറും കൗളിങ് നമുക്ക് ശേഷം ഫിറ്റ് ചെയ്യാം. കൗളിങ് നമ്മൾ ഗം ചെയ്യല്ല. കൗളിങ് നമ്മളവിടെ എന്തെങ്കിലും ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച് ചുറ്റി വെക്കത്തുള്ളൂ. കാരണം ഇൻ കേസ് നമുക്ക് മോട്ടറൊന്ന് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്ക്രൂ ഇളക്കേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന സ്ക്രൂ നമ്മൾ ഇളക്കണം. അപ്പോൾ അതിനായിട്ട് കൗളിങ് ഊരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കൗളിങ് ഫിക്സ് ചെയ്യുന്നില്ല, ഗം വെച്ച് ഫിക്സ് ചെയ്യുന്നില്ല, പകരം ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച് സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കൺട്രോൾ സർഫസിലേക്ക്, അതായത് എൽട്രോൺസ്, എലിവേറ്റർ, റഡർ, അതിനകത്തോട്ടേക്ക് കണക്ട് ചെയ്യുന്ന സെർവോയും അതിൻ്റെ ലൈൻസും ആണ് ഈ കാണുന്നത്. ഇത് 2 നമുക്ക് പ്ലെയിൻ്റെ എൽട്രോൺസിനകത്തോട്ടുള്ളത്, ഇത് റഡറും ഇത് എലിവേറ്ററിനകത്തോട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്യുന്ന കാണാം. അപ്പോൾ നമ്മൾ ഈ സെർവോ, അതായത് എൽട്രോൺസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ സെർവോ മോട്ടർ ഇതിനകത്ത് കണക്ട് ചെയ്യണം. ഇത് 9 ഗ്രാം സെർവോ ആണ്. ഈ സെർവോ ഇവിടെ നമ്മൾ ഈ വിങ്സിൻ്റെ ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു ഗ്രൂവ് ഉണ്ട്. അതിനകത്താണ് നമ്മൾ ഈ ഒരു സെർവോ ഇറക്കി വെക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്നും നമ്മൾ ഇലക്ട്രോണിക്സിനകത്തോട്ട് കണക്ഷൻ കൊടുക്കും. ഈ വയർസ് പോകുന്നത് ഈ വിങ്ങിൻ്റെ, ഇതൊരു HD തെർമോക്കോൾ ഒരു വിങ്ങാണ്. HD തെർമോക്കോൾ കൊണ്ട് ഉപയോഗിച്ച വിങ്ങാണ്, നിർമ്മിച്ചതാണ്. ഇതിനകത്തോടെ നമ്മൾ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ലൈൻസ് കട്ടിങ് ഉള്ളതാണ്. ഇതിനകത്തോട്ട് നമ്മൾ ഈ സെർവോയുടെ ഈ വയേഴ്സിനെ നമ്മൾ അകത്തോട്ട് പ്രസ് ചെയ്ത് ഇറക്കിയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കാണാം.
നിർമ്മിച്ച ഒരു മോഡലാണ്. ഇതിൻ്റെ മോഡൽ എന്ന് പറയുമ്പോൾ, അതായത് ഈ പ്ലെയിൻ്റെ മോഡൽ ഗ്ലോബമാസ്റ്റർ C-17 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിനെ നമ്മൾ നേരത്തെ EDF വെച്ച് വർക്ക് ചെയ്തായിരുന്നു. എന്നാൽ ഇപ്പം ഒരു പ്രൊപ്പലർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രൊപ്പലർ ബെൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന BLDC എന്ന് പറയുമ്പോൾ 2500 kVയുടെ മോട്ടറാണ്. അതുപോലെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി 11.1 വോൾട്ട് ബാറ്ററിയാണ്, 3 സെൽ. അതുപോലെ 30 amps ESC ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഫ്ലൈ സ്കൈയുടെ ട്രാൻസ്മിറ്ററാണ്. ഇത് അത്യാവശ്യം നമുക്ക് RC പ്ലെയിനൊക്കെ പറത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു മോഡലാണ് ഫ്ലൈ സ്കൈ എന്ന് പറയുന്ന ഈ മോഡൽ ട്രാൻസ്മിറ്റർ. ഈ ട്രാൻസ്മിറ്റർ ഫ്ലൈ സ്കൈയുടെ FS-I6 എന്ന് പറയുന്ന ഒരു ട്രാൻസ്മിറ്ററാണ്. അതിൻ്റെ മോഡൽ നമ്പറാണ്. ഓക്കെ, ഇതിൻ്റെ ഫ്ലൈയിങ് വീഡിയോ നമ്മൾ അടുത്ത ഒരു എപ്പിസോഡിലായിട്ട് ഇടുന്നതായിരിക്കും. അതുവരെ ബൈ.